ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യത്തെ എപ്പിസോഡ് എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ, ഞാൻ കുറച്ചാൾ മുമ്പ് രണ്ട് മൂന്ന് വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ടും പല തിരക്കുകൾ കാരണം എനിക്ക് കൂടുതലായി വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുവാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഞാനൊരു കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. എത്ര തിരക്കുണ്ടെങ്കിലും കുറച്ച് നല്ല നല്ല വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ള നല്ലൊരു തീരുമാനം ഞാനിട്ട് ആദ്യമായിട്ട് രണ്ട് മൂന്ന് വീഡിയോസിൽ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ കിട്ടിയിരുന്നതാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പിന്നീട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല. എന്തായാലും ഇനി നമ്മൾ അങ്ങോട്ട് കൂടുതൽ കൂടുതൽ വീഡിയോസുകളുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടാൻ പോകുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് സൈക്കോളജി, മൈൻഡ്, ബ്രെയിൻ, ബിസിനസ്, സെയിൽസ്, ലോ ഓഫ് അട്രാക്ഷൻ, ക്വാണ്ടം ഫിസിക്സ് തുടങ്ങിയ ഹ്യൂമൻ പൊട്ടൻഷ്യൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിരിക്കും ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ അതിരാവിലെ 5 മണിക്കോ 4 മണിക്കോ 4:30 നമുക്ക് എങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ, അധികം ക്ഷീണമില്ലാതെ, അനായാസമായി നമ്മൾക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാം, രാവിലെ എഴുന്നേൽക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു ചെറിയൊരു ടെക്നിക്ക്, ഒരു മൈൻഡ് ടെക്നിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഈ ടെക്നിക്ക് എന്ന് പറയുന്നത് 100% വർക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ട്രസ്റ്റ് മീ, ബിലീവ് മീ, ദിസ് വർക്ക്സ് 100%. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്കൊരു സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, ഒരു കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, അങ്ങനെ നമുക്ക് ചിലർക്കെങ്കിലും അതിനെ കുറിച്ച് അറിയാവുന്നവരുണ്ടാകാം. എന്തായാലും ഈ ഒരു ടെക്നിക്ക് വർക്ക് ചെയ്യുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ സബ് കോൺഷ്യസ് പവറിനെ ആക്സസ് ചെയ്തിട്ട് അതിനെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് നമ്മൾ വർക്കാക്കുന്നത്. എന്തായാലും നമുക്ക് എങ്ങനെയാണെന്നത് നോക്കാം. അപ്പോ അതിനു മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഈ രാവിലെ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമുക്ക് നിങ്ങൾ പലരും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് അല്ലെ. ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ശരിക്കും ഒരു, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് 1:36 മുമ്പ് ഉള്ള സമയമാണ് ഈ പറയുന്ന ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ 6 മണിക്ക്, അതായത് സൂര്യൻ ഉദിക്കുന്നത് 6 മണിക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം 4:24 ബ്രാഹ്മ മുഹൂർത്തം ആരംഭിക്കുന്നത്, ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഒരുപാട് ഗുണങ്ങൾ, ആ ഗുണങ്ങളൊന്നും പറയാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്യമിക്കുന്നില്ല. കാരണം അതിനുള്ള നമുക്ക് സമയമില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ എന്തായാലും രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളതിനെ കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് ഏകദേശം ഒരു 4:00 4:30 എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ്, അതായത് നിങ്ങളുടെ പെർട്ടിക്കുലർലി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നിങ്ങളുടെ മൈൻഡും ശരീരവും ഒക്കെ വളരെ പവർഫുൾ ആയിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മൈൻഡ് എന്ന് പറയുന്നത് ഭയങ്കരമായി റിസെപ്റ്റീവ് ആയിരിക്കുന്ന, അതായത് നമ്മൾ എന്ത് കൊടുത്താലും ചാടി പിടിക്കുന്ന ഒരു അവസ്ഥയിൽ ആയിരിക്കുന്നതാണ് നിങ്ങളുടെ ഈ സമയത്തുള്ള നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സമയത്തുള്ള ആ ഒരു, നമുക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി, നമുക്ക് ഒരുപാട് ക്രിയേറ്റീവ് ആകാൻ കഴിയുന്ന സമയമാണ്. നമ്മുടെ, നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്രിയേറ്റീവ് ഫ്ലോ തന്നെ, ക്രിയേറ്റിവിറ്റി ഫ്ലോ തന്നെ ഉണ്ടാകാൻ ഒരു നല്ലൊരു ചാൻസ് ഉള്ള സമയമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം നമ്മുടെ ലൈഫിൽ, നമുക്ക് ദിവസത്തിൽ, ഡേ ടൈമിൽ നമുക്ക് ബോണസ് ലഭിക്കണം. ഒരു ദിവസം നമുക്ക് കുറച്ച് സമയം ബോണസ് ലഭിക്കണം. നിങ്ങളൊരു 4 മണിക്ക് എഴുന്നേക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഒരു 4:30 എഴുന്നേക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3.5 4 മണിക്കൂറോളം നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം നിങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ 4 മണിക്കൂർ അല്ലെങ്കിൽ 3.5 മണിക്കൂർ നിങ്ങൾ പ്രൊട്ടക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ഓരോ ദിവസം ചെല്ലുന്നതോടും നമ്മുടെ ലൈഫ് ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള, അതായത് ഈ 4:30 5 മണിക്കും എഴുന്നേറ്റുണ്ടാകുന്ന ഗുണങ്ങൾ ഒരുപാടുണ്ട്. അത് ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോസിൽ പിന്നീട് നമ്മൾ പറയുന്നതായിരിക്കും. സോ നമുക്ക് നമ്മുടെ ടെക്നിക്കിലേക്ക് കടക്കാം. അതായത് ഈ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ
ഒരു നിങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയം, ഈ കിടക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ കിടന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾ കിടന്ന് നിങ്ങളൊരു ഉറക്കത്തിൻ്റെ ഒരു ലെവലിലേക്ക് എത്തുന്ന ആ ഒരു സമയമുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ബ്രെയിനിന് ബ്രെയിൻ വേവ്സ് ഉണ്ട്. ഈ ബ്രെയിൻ വേവ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗാമ, ബീറ്റ, ആൽബ, ആൽഫ, അതുപോലെ തീറ്റ, ഡെൽറ്റ തുടങ്ങിയ ബ്രെയിൻ വേവ്സ് ഉണ്ട്. നിങ്ങൾ ഈ ഉറക്കത്തിലേക്ക് എത്തുന്ന ആ നിമിഷം അല്ല ആ മൊമെന്റിൽ ഉണ്ടാകുന്ന നിങ്ങളുടെ ബ്രെയിൻ വേവ് എന്ന് പറയുന്നത് ആൽഫ ബ്രെയിൻ വേവാണ്. അതായത് നമ്മൾ ഒരു ആൽഫ സ്റ്റേറ്റിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അവസ്ഥയാണ് ആൽഫ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതൽ തീവ്രമാകുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ കൂടുതൽ ശക്തമാകുന്ന ഒരു അവസ്ഥയാണ് ഈ ആൽഫ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആൽഫ സ്റ്റേറ്റിൽ നമ്മൾ മനസ്സിന് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന എന്ത് തന്നെയായാലും അത് വളരെ ശക്തിയോടുകൂടി നമ്മുടെ ഉള്ളിലേക്ക് അത് പതിക്കുകയും അവിടെ അത് ഇൻപ്രിന്റ് ആകുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ആണ് നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യുന്നത്, അതായത് ഉറക്കത്തിന് ജസ്റ്റ് മുമ്പ്. അപ്പൊ അതിന് മൂന്ന് ഒരു നാല് സ്റ്റെപ്പുകളാണ് ഞാൻ അത് അതിലൂടെ പറഞ്ഞത്. സിമ്പിൾ ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റിയ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റിയ സിമ്പിൾ ടെക്നിക്കിലാണിത്. അതായത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഉറക്കത്തിലേക്ക് എത്തുന്ന ആ നിമിഷം നിങ്ങൾ ഒരു 10 ബ്രീത്ത് എടുക്കുക. 10 ബ്രീത്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുക, സാവധാന ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുക. ഇത് 10 പ്രാവശ്യം ചെയ്യുക അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാം. അതായത് നമ്മളിങ്ങനെ ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും മനസ്സും നമുക്ക് ഇപ്പോൾ ഉള്ളതിൽ നിന്നും കൂടുതലായിട്ട് നമുക്ക് റിലാക്സ്ഡ് ആവുകയും നമുക്ക് കൂടുതൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കുറച്ചുകൂടി പവർഫുൾ ആവുകയും ചെയ്യും. സോ ബ്രീത്ത് എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് നിങ്ങൾ എപ്പോഴാണ് നാളെ രാവിലെ അല്ലെങ്കിൽ അടുത്ത ദിവസം ഏത് സമയത്താണ് നിങ്ങൾ എഴുന്നേൽക്കാൻ ആഗ്രഹിക്കുന്നുള്ളത് ഫസ്റ്റ് തീരുമാനിക്കുക. ഫസ്റ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ 4 മണിക്ക് 4:30 നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നെങ്കിൽ ഈ 4:30 നിങ്ങൾ പിറ്റേ ദിവസം 4:30 നിങ്ങൾ കൃത്യമായിട്ട് തന്നെ 4:30 എന്നുള്ള സമയത്തിൽ നിങ്ങൾ എഴുന്നേൽക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിവിഡായിട്ട് ഒരു സിനിമ കാണുന്ന പോലെ നിങ്ങൾ ആ സിനിമയിൽ അഭിനയിക്കുന്ന നിങ്ങൾ അഭിനയിക്കുന്നതായിട്ട് നിങ്ങൾ കാണുക. അത് കൃത്യമായിട്ട് നല്ല വിവിഡായിട്ട് ക്ലിയർ പിക്ചറൈസ് ചെയ്ത് അത് നിങ്ങൾ കാണുക. നിങ്ങൾ രാവിലെ ഒരു വിഷമവും ഇല്ലാതെ നല്ല എനർജൈസ്ഡ് ആയിട്ട് ഫ്രഷ് ആയിട്ട് വളരെ പവർഫുൾ ആയിട്ട് നിങ്ങൾ എഴുന്നേൽക്കുന്നതായിട്ട് നിങ്ങൾ കാണുക. ഇത് നിങ്ങൾ 3 പ്രാവശ്യം ചെയ്യുക. 1 ചെയ്തു കഴിഞ്ഞ ശേഷം സാവധാനം ചെയ്യുക, 3 പ്രാവശ്യം ചെയ്യുക. 3 പ്രാവശ്യം ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ നമുക്ക് ക്ലോക്ക് ഉണ്ടാവും. നിങ്ങൾ ക്ലോക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ക്ലോക്കിനെ നിങ്ങൾ മനസ്സിൽ കാണുക, ക്ലോക്കിനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് ആ ക്ലോക്ക് നിങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ ഈ ചൂണ്ടുവിരൽ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം സെറ്റ് ചെയ്യുക. അതായത് നമ്മളിവിടെ പറയുന്ന സമയം 4:30 നിങ്ങൾക്ക് നിങ്ങൾ എഴുന്നേൽക്കാൻ ആഗ്രഹിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 4:30. ഈ 4:30 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ സൂചി നിങ്ങൾ 4 മണിക്ക് കൊണ്ടു വെക്കുക. അതായത് 4:30 കൊണ്ടു വെക്കുക. അതിനുശേഷം നിങ്ങൾ രണ്ടാമത്തെ സൂചി നിങ്ങൾ വെക്കേണ്ടത് എന്താ പറയുക, 1/2 മണിക്കൂർ എന്നുള്ള ആ ഒരു 30 മിനിറ്റ്സിന്റെ ആ ഒരു പകുതിയിൽ കൊണ്ടുവന്ന് വെക്കുക. ഇത് നിങ്ങൾ മനസ്സിലാണ് കണ്ടത്, നിങ്ങൾ ശരിക്കും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിൽ സാവധാനം വളരെ ശരിക്കും ആദ്യം പറഞ്ഞ പോലെ സിനിമയിൽ കാണുന്ന പോലെ നിങ്ങൾ ആ സിനിമയിൽ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് കമാൻഡ് ചെയ്യുക. അതായത് വേക്ക് മീ അപ്പ് അറ്റ് 4:30, എന്നെ 4:30 എഴുന്നേൽപ്പിക്കുക എന്ന് നിങ്ങളൊരു 3 പ്രാവശ്യം നിങ്ങൾ സാവധാനം ശക്തമായിട്ട് പറയുക. എന്നെ 4:30 എന്നെ എഴുന്നേൽപ്പിക്കുക, 4:30 എന്നെ എഴുന്നേൽപ്പിക്കുക, 4:30 എന്നെ എഴുന്നേൽപ്പിക്കുക. ഇനി ലാസ്റ്റ് ഒരു സ്റ്റെപ്പ് കൂടിയുണ്ട്. ആ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ചെയ്ത സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് അതായത് നിങ്ങൾ രാവിലെ എനർജൈസ്ഡ് ആയിട്ട് ഫ്രഷ് ആയിട്ട് എഴുന്നേൽക്കുന്നതായിട്ട് നിങ്ങൾ കാണുക. വളരെ സാവധാനം ഒരൊറ്റ പ്രാവശ്യം കൂടി കാണുക, ഒരേ ഒരു പ്രാവശ്യം സാവധാനം കാണുക. എന്നിട്ട് ഒരൊറ്റ ഉറക്കം. ഇനി അങ്ങോട്ട് ഉറങ്ങുക എന്നെങ്കിൽ ട്രസ്റ്റ് മീ, ബിലീവ് മീ, ഇത് ഈ ടെക്നിക്ക് നിങ്ങൾ രാവിലെ 4:30 കൃത്യമായിട്ട് നിങ്ങൾ എഴുന്നേറ്റിരിക്കും. 4:30 അല്ലെങ്കിൽ 4:25 4:20 നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എഴുന്നേറ്റിരിക്കും. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതും അതുപോലെ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതും, അവർക്കൊക്കെ ഇത് വളരെ ശക്തമായ രീതിയിൽ അവർക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ലോകം മുഴുവൻ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത്, പലരും ലോകത്തിൽ പല ആൾക്കാരും ഇത് ഉപയോഗിച്ച്, നിങ്ങളിത് ഉപയോഗിച്ചിട്ട് ഒരു മാസമോ അല്ലെങ്കിൽ ഒരു 10-30-40 ദിവസം അല്ലെങ്കിൽ ഒരു 10-15 ദിവസം നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് 4:30 നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
എന്റെ എക്സ്പീരിയൻസ് പറയുന്നതും മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് പറയുന്നതും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഈ ടെക്നിക്ക് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ടെക്നിക്ക് പരീക്ഷിച്ച ശേഷം എനിക്ക് ഫീഡ്ബാക്ക് തരിക, കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഈ ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട ഒരു കമന്റ് അവിടെ താഴെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കമന്റിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മൈൻഡ്, ബ്രെയിൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും നല്ല ഒരു ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ ആക്കുന്നതായിരിക്കും, പിന്നീട് അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഇതുപോലെ എഴുന്നേൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് വിവരം പറയുക, ഫീഡ്ബാക്ക് തരിക. താങ്ക് യു ഫോർ വാച്ചിങ്. ഇനി അടുത്ത ഒരു വീഡിയോ, അതായത് അടുത്ത ബുധനാഴ്ച ഞാൻ ഇടാൻ പോകുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ചെറിയൊരു അഡ്വാൻസ് ഒരു ഹിന്റ് തരികയാണ്. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ മൈൻഡ്, നമുക്ക് ഓരോ മനുഷ്യരും ഈ ഭൂമത്ത് ജനിച്ചുകൊണ്ട് ഓരോ മനുഷ്യർക്ക് അപാരമായ ശക്തിയുള്ളവരാണ്. അപ്പൊ ഈ അപാരമായ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ശക്തിയെ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ചാ വിഷയമാക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഒരു ജസ്റ്റ് ഇതുപോലെ സംസാരമല്ല, ഒരു ചെറിയൊരു ഒരു ഡെമോൺസ്ട്രേഷനും കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കൂടി ഉണ്ടാവുന്നതാണ്. സോ താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ്.